നമസ്കാരം ഉണ്ട്. ഈദ് സിനിമകൾ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ വർഷവും മലയാളത്തിൽ വലുതും ചെറുതുമായിട്ട് ഒരുപാട് സിനിമകൾ റിലീസാവുന്നതാണ്. സോ ഇത്തവണയും നമ്മുടെ പ്രതീക്ഷകൾ മാറുന്നില്ല. പക്ഷേ എല്ലാം ഈ പറഞ്ഞ പോലെ ഈദിൻ്റെ അന്ന് തന്നെ അല്ല, മേ ബി ഈ വരും ദിവസങ്ങളിൽ വെള്ളിയാഴ്ച ദിവസമൊക്കെ അതിലൊരു ബിഗ് റിലീസ് ബിഗ് ഗൺസ് ഒക്കെ വരാൻ പോകുന്നുള്ളൂ. ബട്ട് എഗെയിൻ ഈദിൻ്റെ അന്ന് തന്നെ നമുക്ക് വളരെ രസകരമായിട്ടുള്ള രണ്ട് മൂന്ന് മലയാളം സിനിമകളുടെ തന്നെ ഓപ്ഷൻസ് ഉണ്ട്. ആദ്യം രാവിലെ 11 മണിക്കുള്ള ഫേസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടത് തൊട്ടപ്പൻ എന്നൊരു സിനിമയാണ്. അപ്പോൾ തല തൊട്ടപ്പൻ എന്നുള്ളതിൻ്റെ തൊട്ടപ്പനാണ്. ഓക്കെ, ആൻഡ് കഥ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു മോഡേൺ ഏജ് സ്റ്റോറി ഒന്നുമല്ല. നമുക്കത് സിനിമ കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഒരു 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 കഥ വായിച്ച പോലെ, ഒരു പുസ്തകം വായിച്ചതുപോലത്തെ ഒരു സുഖം തരുന്ന ഒരു സംഗതിയാണ്. ഇതിൻ്റെ ഡയറക്ടറിൻ്റെ കാര്യം പറയാം. കാരണം ഏറ്റവും ആദ്യം ഒരു മെൻഷൻ പോവേണ്ടത് ഷാനവാസ് കെ ബാബക്കുട്ടി എന്നതിൻ്റെ സംവിധായകനാണ്. പുള്ളിക്കാരനറിയാം, ഒരുപാട് വളരെ ഫേമസ് ആയിട്ടുള്ള പല പുരസ്കാരങ്ങളും ഷോർട്ട് ഫിലിംസിലൂടെ തന്നെ നേടിയിട്ടാണ് പുള്ളിക്കാരൻ ആദ്യത്തെ കിസ്മത്ത് എന്ന സിനിമ. ആദ്യത്തെ സിനിമയ്ക്ക് തന്നെ 2016 കേരള സംസ്ഥാന നവാഗത സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ച ഒരു ഡയറക്ടറാണ്. പുള്ളിക്കാരൻ്റെ ഫീച്ചർ കാറ്റഗറിയിലുള്ള രണ്ടാമത്തെ സിനിമയാണ്. ഇറ്റ്സ് ഗുഡ് ടു സീ ഹീറോ. ഒരു സിനിമയിൽ ബാക്കി ആക്ടേഴ്സും കാര്യങ്ങളും ഒക്കെ വരുന്നതിന് മുന്നോടി കഥയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്ന് കാണുമ്പോഴത്തേക്കും അതൊരു സന്തോഷമുള്ള കാര്യമാണ്. ഐ മീൻ ഇറ്റ്സ് വെരി നീറ്റ്. കാരണം ഒരു സോളിഡ് കഥയെ ബേസ് ചെയ്തിട്ടാണ് ഇത് വന്നേക്കുന്നത്. ഡയറക്റ്റഡ് വെരി വെൽ. മാത്രമല്ല എല്ലാ ഇമോഷൻസും നമുക്ക് ആ സിനിമയുടെ ക്യാരക്ടേഴ്സിനെ ഒരുപാട് സ്ട്രെച്ച് ചെയ്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാതെ അതിൻ്റെ ആ കോറിലേക്ക് ആദ്യം തന്നെ, ആദ്യത്തെ ഒരു 15 മിനിറ്റിൻ്റെ അകത്ത് തന്നെ ആ ഒരു സിനിമയുടെ കോർ സ്റ്റോറിയിലേക്ക് നമ്മൾ എത്തുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ക്യാരക്ടേഴ്സിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. ക്യാരക്ടേഴ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന കാര്യം പറയുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് ഒരു നടൻ, ഈവൻ ചെറിയ കഥാപാത്രങ്ങളിൽ വരുന്ന ചില ക്യാരക്ടേഴ്സ് ഉണ്ട്, അവരെ പോലും നമുക്ക് എടുത്തു മാറ്റാൻ പറ്റാത്ത രീതിയിൽ നന്നായിട്ട് പെർഫോം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ക്യാരക്ടേഴ്സും നന്നായിട്ട് അഭിനയിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഒബ്വിയസ്ലി സംവിധായകനൊരു ബിഗ് കൈയടി പോകേണ്ട സാധനമാണ്. സ്റ്റോറി വെൽ അഡാപ്റ്റഡ് ടു ദ സ്ക്രീൻ പ്ലേ, ഡയറക്ഷൻ വൈസ് പെർഫെക്റ്റ്. നൗ ലെറ്റ്സ് ഹിറ്റ് അനദർ ഹൈലൈറ്റ്. ഓക്കെ, വിനായകൻ നായകനായിട്ട് വരുന്നുണ്ട്. പുള്ളിക്കാരൻ ഇതിന് മുൻപ് തന്നെ വളരെ ഇൻറ്റൻസ് കുറേ കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മളെല്ലാവരുടെയും മനസ്സിൽ കയറിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഹാസ് ഡൺ ആൻ എക്സലൻറ്റ് ജോബ്. ഒരു ഫ്രെയിമിൽ പോലും പുള്ളി അഭിനയിക്കുകയാണെന്ന് നമുക്ക് തോന്നത്തില്ല, അല്ലെങ്കിൽ വിനായകനെ നമ്മൾ കാണത്തില്ല, നമ്മൾ ആ ക്യാരക്ടറിനെ മാത്രമേ കാണുള്ളൂ. പുള്ളിക്കാരൻ ഒരു കള്ളനാണ്, പക്ഷേ എങ്കിൽ പോലും ആ ഒരു തുരുത്തിൻ്റെ അകത്ത് നടക്കുന്ന കഥയാണ്. ആ തുരുത്തിലുള്ള കഥാപാത്രങ്ങൾക്കൊക്കെ പല രീതിയിൽ പ്രിയപ്പെട്ട ഒരു കള്ളനാണ് എന്നും പറഞ്ഞാൽ ആ നാട്ടിൽ വളരെ പോപ്പുലർ സംഗതിയൊന്നുമല്ല. ആ പുള്ളിക്കാരനുള്ള പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട് എല്ലാ കഥാപാത്രങ്ങൾക്കും ഉണ്ട്. മറ്റൊരു ഹൈലൈറ്റ് പെർഫോമൻസ് എന്ന് പറയുന്ന പ്രിയംവദ കൃഷ്ണൻ എന്ന് പറയുന്ന ആ ഒരു ഫീമെയിൽ ലീഡ് ചെയ്ത പെങ്കൊച്ചിൻ്റെ കഥാപാത്രമാണ്. ആ പെങ്കൊച്ചിൻ്റെ ഗോഡ് ഫാദർ തലതൊട്ടപ്പനായിട്ടാണ് വിനായകൻ ഇതിൽ മെയിൻ ലീഡിലായിട്ട് വരുന്നത്. ഇവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രിയും ഇവർ തമ്മിലുള്ള ഒരു ബന്ധവും വളരെ ആഴത്തിൽ പറയുന്നുണ്ട്. അതുപോലെ ആനന്ദം എന്ന ചിത്രത്തിലൂടെയൊക്കെ നമുക്ക് പോപ്പുലറായ റോഷൻ എന്ന ആക്ടർ ഹാസ് ഓൾസോ ഡൺ എ വെരി ഗുഡ് ജോബ്. ഓക്കെ, പുള്ളിക്കാരനും ആ ഒരു ക്യാരക്ടറിനോട് ജസ്റ്റ് ഐ തിങ്ക് ദിസ് കുഡ് ബി ആക്ടിംഗ് വൈസ് ഇസ് ബെസ്റ്റ് പെർഫോമൻസ്. പുള്ളിക്കാരനെ ഇനിയിപ്പോൾ ഒരു പക്ഷേ ഓർക്കാൻ പോകുന്നത് തൊട്ടപ്പൻ എന്ന സിനിമയിൽ കൂടിയാണ്. ചില മൊമെന്റ്സിൽ, അതായത് നമ്മളെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നമ്മൾ ആ സിനിമയിൽ ലയിച്ചിരിക്കുമ്പോൾ ശ്രദ്ധിക്കില്ല, പക്ഷേ ചില മൊമെന്റ്സിൽ നമ്മളെ ഇൻറ്റൻസ് ആയിട്ട് വരുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കസറിയിട്ടുണ്ട്. ഓക്കെ, ആൻഡ് വൺ സോങ് ആ സിനിമയുടെ അവസാനം ഈവൻ ടൈറ്റിൽ എഴുതി കാണിക്കുമ്പോൾ കാണിക്കുന്ന പാട്ട്, അതിൻ്റെ വരികൾ, അതിൻ്റെ മ്യൂസിക് സ്റ്റിൽ എൻ്റെ മനസ്സിൽ കൂടെ നിൽക്കുന്നുണ്ട്. ഓൾ ഇൻ ഓൾ ഇറ്റ്സ് എ വെരി ഗുഡ് ഫിലിം. പ്രോബ്ലം ഈസ് അങ്ങനെ ആൾക്കാരെ വലിച്ചു കയറ്റുന്ന ഈ സമയത്ത് ഈ പറയുന്ന പോലെ പേപ്പർ വലിച്ചെറിയുന്ന ഒരു എൻ്റർടൈനർ അല്ല, ബേസ് ചെയ്തേക്കുന്നത് ഒരു സ്റ്റോറിയാണ്. നന്നായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, അസൽ പെർഫോമൻസുകളുണ്ട്. ഇതിൽ ചില കഥാപാത്രങ്ങൾക്കൊക്കെ ഏതെങ്കിലും നിരത്തിൽ ഈവൻ ടെക്നീഷ്യൻസിന് പുരസ്കാരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞെട്ടേണ്ട കാര്യമില്ല, ബിക്കോസ് ദേ ഡിസേർവ് ഇറ്റ്. ഇറ്റ്സ് വെൽ സ്ക്രിപ്റ്റഡ്, വെൽ ഡയറക്റ്റഡ്, വെൽ ആക്ടഡ്, നല്ല രസമുള്ള സിനിമയാണ്. ആൻഡ് വൺ ഫിലിം, ഒരു ചെറിയ സിനിമയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, വിച്ച് ഡിസേർവ്സ് അവർ ടൈം ആൻഡ് മണി അറ്റ് ദ സിനിമ. സോ ഡെഫിനറ്റ്ലി പോയി കാണുക, യു വോണ്ട് ബി ഡിസപ്പോയിൻറ്റഡ്. ഞാൻ പറഞ്ഞ പോലെ എൻ്റർടൈനർ പേപ്പറൊക്കെ വലിച്ച് കൈയടിച്ച് മാസ് സിനിമ എന്നൊരു മൂഡിൽ പോയില്ലെങ്കിൽ ഇറ്റ്സ് ആൻ എക്സലൻറ്റ് ഫിലിം, ഗോ വാച്ച് ഇറ്റ്.